ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മൃഗാൽ ഫിഷിനെ കുറിച്ചാണ്. മൃഗാൽ കാർപ്പ്, അതിൻ്റെ ഫീഡിങ്, അതിൻ്റെ ഫീച്ചേഴ്സ്, അതിൻ്റെ ബ്രീഡിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. ദക്ഷിണ ഏഷ്യയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജലാശയങ്ങളിൽ കാണപ്പെടുന്ന കാർപ്പ് മത്സ്യമാണ് മൃഗാൽ ഫിഷ്. മൊറാക്കി, മോരി, വൈറ്റ് കാർപ്പ്, മൃഗാൽ കാർപ്പ് എന്നെല്ലാം അറിയപ്പെടുന്ന ഈ മത്സ്യം കാർപ്പ് മത്സ്യക്കുടുംബത്തിലെ തിളങ്ങുന്ന ചിറകുകളുള്ള അല്ലെങ്കിൽ ചെതുമ്പലുകളുള്ള ഒരേ ഒരു മത്സ്യമാണ്. 3 ഇന്ത്യൻ മേജർ കാർപ്പ് ഇനങ്ങളിലെ പ്രധാനിയാണ് മൃഗാൽ മത്സ്യം. സമ്മിശ്ര കൃഷി രീതിയിൽ മറ്റ് കാർപ്പുകളോടൊപ്പം വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യപ്പെടുന്ന ഇവയെ രോഹു, കട്ല മത്സ്യങ്ങളോട് കൂടെ വളർത്തുന്നതാണ് കൂടുതൽ ലാഭകരം. ഇന്ത്യ, ബംഗ്ലാദേശ്, മ്യാൻമർ, ചൈന, ജപ്പാൻ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ കാർപ്പ് മത്സ്യകൃഷിയിലെ പ്രധാന സാന്നിധ്യമാണ് മൃഗാൽ മത്സ്യങ്ങൾ. എല്ലാ കാർപ്പ് ഇനങ്ങളെയും പോലെ വളരെ വലിപ്പം വയ്ക്കുന്നവയാണ് മൃഗാൽ മത്സ്യങ്ങൾ. വെള്ളി ചെതുമ്പലുകളും വലിയ വായും ചെറിയ തലയും വലിയ ശരീരവശങ്ങളും കൂടാതെ വാലറ്റത്ത് കടും ചാരനിറവും വയറിലും വശങ്ങളിലും വെള്ളി നിറവുമാണ് ഇതിനുള്ളത്. ചിറകുകൾക്ക് ചാരനിറമാണുള്ളത്. മൃഗാൽ മത്സ്യങ്ങളുടെ മാക്സിമം നീളമെന്നത് 1 മീറ്ററും ഭാരം 13 കിലോഗ്രാം വരെയുമാണ്. സാധാരണയായി പ്ലവങ്ങൾ ഭക്ഷണമാക്കി കഴിയുന്ന മത്സ്യമാണ് മൃഗാൽ. കുളത്തിനടിയിലെ ജൈവ അവശിഷ്ടങ്ങൾ, ആൽഗകൾ എന്നിവയെല്ലാം പ്രധാനമായും ആഹാരമാക്കുന്നു. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ നാച്ചുറൽ ഫീഡും സപ്ലിമെൻ്ററി ഫീഡും ഭക്ഷണമാക്കി നന്നായി വളരുന്നു. 1 മുതൽ 1.5 വർഷം കൊണ്ട് അല്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ പ്രായപൂർത്തിയാകുന്ന മൃഗാൽ മത്സ്യങ്ങളുടെ ബ്രീഡിംഗ് പീരീഡ് സൗത്ത് വെസ്റ്റേൺ മൺസൂൺ സീസണാണ്. സാധാരണയായി 1 മുതൽ 1.5 മീറ്റർ ആഴമുള്ള കുളത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജലസ്രോതസ്സിൻ്റെ ഉപരിതല ഭാഗങ്ങളിൽ മുട്ടയിടുന്ന ഈ പെൺ മത്സ്യങ്ങൾക്ക് 1 ലക്ഷം മുട്ടകൾ വരെ ഇടുവാൻ കഴിയും. കൃത്രിമ പ്രജനനം അല്ലെങ്കിൽ പ്രേരിത പ്രജനനം, ഇൻഡ്യൂസ്ഡ് ബ്രീഡിംഗ് ഈ മത്സ്യങ്ങളിൽ സാധ്യമാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതുമുണ്ട്. കൂടുതലായിട്ട് ഹാച്ചറികളിലൊക്കെ ഇങ്ങനെയാണ് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാറ്. ദക്ഷിണ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിനായും വിനോദത്തിനായും ഇതിനെ കൃഷി ചെയ്യപ്പെടുന്നു. കൂടാതെ പെട്ടെന്ന് വളർന്ന് വലുതാകുന്ന ഇവയ്ക്ക് ശുദ്ധജലത്തിലും ലവണജലത്തിലും നന്നായി വളരാൻ കഴിയും. അതിനോടൊപ്പം തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മൃഗാൽ മത്സ്യത്തിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അതും ശ്രദ്ധിക്കാൻ നോക്കുക. അപ്പോൾ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് മൃഗാൽ ഫിഷിനെ കുറിച്ചാണ്, മൃഗാൽ കാർപ്പിനെ കുറിച്ചാണ്. അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ നമ്മൾ ഇതുവരെ നമ്മൾ കാർപ്പ് മത്സ്യങ്ങളുടെ കാര്യങ്ങളൊക്കെ പല വീഡിയോസിലും ചർച്ച ചെയ്തിരുന്നു. അതുപോലെ തന്നെ സൈപ്രനൈഡ് ഫാമിലിയിൽ നിന്നുള്ള മറ്റൊരു മത്സ്യമാണ് മൃഗാൽ ഫിഷ്. അതിൻ്റെ ബ്രീഡിങ്, അതിൻ്റെ ഫീഡിങ്, മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ആ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ, പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ മത്സ്യകർഷകർക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.